ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ത്രെഡ് നീഡിൽ ആൻഡ് സ്പൈസസ്. നമ്മുടെ പാർട്ട് ത്രീ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് പാവാട കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. പാർട്ട് വണ്ണും ടൂവും ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഐ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കൊടുക്കാം. ഇനിയും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യണേ. പാവാടയ്ക്കുള്ള തുണി മെഷർ ചെയ്ത് കട്ട് ചെയ്യാം. പാവാടയ്ക്ക് പ്ലീറ്റ്സ് എടുക്കാൻ അരവണ്ണത്തിന്റെ മൂന്നിരട്ടി തുണി വേണം. രണ്ടു വയസ്സുള്ള കുട്ടിക്ക് 18 ഇഞ്ചാണ് പാവാടയുടെ നീളം. അതിന്റെ കൂടെ 1/2 ഇഞ്ചും ചേർത്തി 18.5. 18 ഇഞ്ചാണ് അരവണ്ണം. പാവാടയ്ക്ക് പ്ലീറ്റ്സ് എടുക്കാൻ മൂന്നിരട്ടി തുണി എടുക്കണം. അപ്പോൾ 18 × 3 = 54 ഇഞ്ച്. അതിന്റെ കൂടെ 2 ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് ചേർക്കണം. അപ്പോൾ 56 ഇഞ്ച്. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ ഭംഗിയായി പ്ലീസ് എങ്ങനെ എടുക്കാം എന്ന് നോക്കാം. ഫസ്റ്റ് 1 ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് വിടണം. അതിനുശേഷം 1/2 ഇഞ്ച് 1/2 ഇഞ്ച് ഫുൾ തുണിയിൽ മാർക്ക് ചെയ്യാം. ഒന്നര ഇഞ്ച് 1/2 ഇഞ്ച് മാർക്ക് ചെയ്തതിൽ ഇനി മടക്കി പിൻ ചെയ്ത് വെക്കാം. ഇത് വളരെ എളുപ്പമാണ്. വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. വലിയ കുട്ടികൾക്കാണെങ്കിൽ ലൈനിങ് വെച്ച് തയ്ച്ചാൽ നല്ലതായിരിക്കും. സൈഡ് രണ്ടും ജോയിൻ ചെയ്യാം. ഞാനിവിടെ ഒരു സ്റ്റിച്ചേ കൊടുക്കുന്നുള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ 2 സ്റ്റിച്ച് കൊടുത്തോളൂ. പാവാടയ്ക്ക് മേലെ വെക്കാൻ പെറ്റിക്കോട്ടിന്റെ ബോഡി മാതിരി ബോഡി കട്ട് ചെയ്യാം. ബാൻഡ് പിടിപ്പിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ചെറിയ കുട്ടികൾക്ക് ബോഡി വെക്കുന്നതാണ് നല്ലത്. 7 ഇഞ്ച് വീതിയിലും 8.5 ഇഞ്ച് ഹൈറ്റിലും 4 മടക്കി തുണിയെടുക്കണം. ബോഡിക്ക് 8 ഇഞ്ച് ഹൈറ്റ് മതി. 1/2 ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് ചേർത്തി 8.5 ഇഞ്ച് എടുക്കാം. നെക്ക് വിഴുത്ത് 3 ഇഞ്ച്, ഷോൾഡർ 4¾, നെക്ക് ഹൈറ്റ് 3.5 ഇഞ്ച്, ഹൈറ്റും വിഡ്ത്തും ജോയിൻ ചെയ്യാം. ആം ഹോൾ 4 ഇഞ്ച്, ആം ഹോൾ ഷേപ്പ് ചെയ്യാം. നെക്ക് ഷേപ്പ് ചെയ്യാം. ചെസ്റ്റ് ലൈനിൽ 6 ഇഞ്ച് മാർക്ക് ചെയ്യാം. വേസ്റ്റ് ലൈനിൽ 5 ഇഞ്ച്. ചെസ്റ്റ് ലൈനും വേസ്റ്റ് ലൈനും ചേർത്ത് ലൈൻ വരക്കാം. വേസ്റ്റിന്റെ സൈഡിൽ നിന്ന് 3 ഇഞ്ചും മേലോട്ട് 3.5 ഇഞ്ചും എടുത്ത് ടക്ക് വരക്കാം. കാൽക്കാലിന്തിൽ ടക്ക് വരക്കാം. ഇനി കട്ട് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്തെടുത്തെല്ലാം നോച്ചസ് കട്ട് ചെയ്ത് വെക്കാം. ഇനി സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാന്ന് നോക്കാം.
ഫസ്റ്റ് ഫ്രണ്ടിന്റെ ബാക്കിന്റെ ഷോൾഡർ ജോയിൻ ചെയ്യണം. ഇനി കൈക്കുഴിയും നെക്കും പെറ്റിക്കോട്ടിന് തയ്ക്കുന്ന മാതിരി വളരെ ചെറുതായി മടക്കി തയ്ക്കണം. ബാക്ക് സൈഡ് ഓപ്പൺ വെക്കാൻ നടുവേ മടക്കി കട്ട് ചെയ്ത് ബട്ടൺ പീസ് പിടിപ്പിക്കാം. ഒരു സൈഡിൽ 2.5 ഇഞ്ച് വീതിയുള്ള തുണി വെച്ചും മറ്റേ സൈഡ് 1.25 ഇഞ്ച് വീതിയുള്ള തുണി വെച്ചും ബട്ടൺ പീസ് പിടിപ്പിക്കാം. ബാക്ക് ബോഡി പാർട്ടിൽ ഓപ്പൺ വെച്ചാൽ കുട്ടികൾക്ക് പാവാട ഇട്ട് കൊടുക്കാൻ എളുപ്പമായിരിക്കും. ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ചേർത്ത് തയ്ക്കാം. ബോഡി പാർട്ടും പാവാട പാർട്ടും എളുപ്പത്തിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്ന് നോക്കാം. പാവാട പാർട്ടിൻ്റെ കൂടെ ബോഡി പാർട്ട് വെക്കണം. അതിനുശേഷം ബോഡി പാർട്ട് തിരിച്ചിടണം. ചേർത്ത് വെച്ച് റൗണ്ടായി സ്റ്റിച്ച് ചെയ്തു പോകാം. ഒരു മിനിറ്റ് നേരത്തെ പണിയേ ഉള്ളൂ.
തിരിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് തയ്ച്ചു കൊടുക്കാം. മേലെയും നടുവിലും രണ്ട് ഹുക്ക് പിടിപ്പിച്ചു കൊടുക്കാം. രണ്ടെണ്ണം മതിയാകും. കുഞ്ഞുമോൾക്ക് പാവാടയും റെഡിയായി. തയ്ച്ചു നോക്കി ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് ചെയ്യുക. താങ്ക് യു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.